ആലപ്പുഴയിലോട്ട് കല്യാണം കഴിച്ച് വന്ന പഠിച്ചിരിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് വള്ളം തുഴയലും, രണ്ട് നീന്തലും. ഇന്നത്തെ ഈ പോക്ക് കയാക്കിംഗ് ചെയ്യാനാണ്. കയാക്കിംഗ് ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ കായലിന്റെ നടുക്ക് ഒരു കയാക്കിൽ ഒറ്റയ്ക്ക് തുഴയുന്നത് ആദ്യമായിട്ടാണ്. പേടിയുണ്ടോ എന്ന് വെച്ചാൽ പേടിയില്ല, കാരണം കുറെ എക്സ്പേർട്ട് ആയിട്ടുള്ള ടീംസ് ആണ് നമ്മുടെ കൂടെ തുഴയാനായിട്ട് വരുന്നത്. ബൊഗെയിൻവില്ല ഇനി കരയിലല്ല കായലിൽ കണ്ടാലും അവിടെ പോയി പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ സമാധാനം ഇല്ല. ഒരു തെങ്ങ് നിറച്ച് കുരുവിക്കൂട്, അതും കണ്ട് തുഴഞ്ഞുഴഞ്ഞു പോയപ്പോ വിശപ്പിന്റെ വിളിയെത്തി. നേരെ കൺമുന്നിൽ കണ്ട ചായക്കടയിൽ സ്റ്റോപ്പ് ചെയ്ത് ചായയും പഴംപൊരി ഓർഡർ ചെയ്തു. വിശപ്പ് വന്നാൽ പിന്നെ ഞങ്ങളല്ലാതാവും. എന്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു കയാക്കിംഗ് സെക്ഷൻ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ രാജ ടീ സ്റ്റോളിൽ പോയി പഴംപൊരിയും ബീഫും കഴിച്ചു. ഞങ്ങൾ കയാക്ക് ചെയ്തത് ഓളം കയാക്കിങ്ങിന്റെ കൂടെയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ക്യാപ്ഷനിൽ കൊടുത്തേക്കാം.